രാവിലെ ട്രിപ്പ് പോകുന്നതിന് മുമ്പ് നമ്മൾ എഞ്ചിൻ ഓയിലും അതുപോലെ റേഡിയേറ്ററിലെ വെള്ളവും കൂളൻറ്റും ഒക്കെ നോക്കണം. അതുപോലെ ബ്രേക്ക് ഓയിൽ, പിന്നെ ടയറിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരമുണ്ട്. ട്രക്ക് ലൈഫിൻ്റെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരികയാണ്. അപ്പോൾ ഇത് തുടക്കക്കാർക്ക് വേണ്ടിയാണ്. നമ്മൾ വാഹനം എടുക്കുമ്പോൾ രാവിലെ എന്തെല്ലാം ചെയ്യണം, അപ്പോൾ ചെറുതായിട്ട് ഇതൊന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. പുതിയതായി ട്രക്ക് ഓടിക്കുന്നവർക്ക് നിങ്ങൾക്കിത് പ്രയോജനപ്പെടും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്കും. എനിക്ക് ഫേസ്ബുക്ക് പേജും ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഇത് മെർസിഡീസിൻ്റെ ഒരു ട്രക്കാണ്, 2040. ഈ ഭാഗം നമ്മൾ തുറക്കുമ്പോൾ നല്ല ഈ ക്ലിപ്പ് ഇങ്ങോട്ടാക്കിയാൽ മതി. അതുപോലെ ഇതും പിന്നെ കൈ കൊണ്ട് പിടിച്ച് മേപ്പോട്ട് പൊക്കിയാൽ മതി. സുഹൃത്തുക്കളെ, ഇതിൻ്റെ വലിയ റേഡിയേറ്ററാണ്. ഏകദേശം 35 ലിറ്ററോളം കൂളൻ്റ് ഇതിനകത്ത് കൊള്ളും. ഈ ഭാഗത്തായിട്ടാണ്. ഫ്രണ്ടിൽ ഇരിക്കുന്ന AC-യുടെ കണ്ടൻസറാണ്. അകത്തായിട്ട് റേഡിയേറ്റർ. ഏകദേശം 35 ലിറ്റർ ഓളം കൂളൻ്റ് കൊള്ളും. അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടാണ് ഇതിൻ്റെ കുട്ടി ടാങ്ക്. ഇതുവഴി നമുക്ക് തുറന്ന് കൂളൻ്റ് ഒഴിക്കണം. അതുകൊണ്ട് ഇപ്പോൾ കൂളൻ്റ് ഉണ്ട്. ഓക്കെ, ഫുള്ള് കൂളൻ്റാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഒഴിക്കണ്ട. ചിലപ്പോൾ ഒത്തിരി ഓടുമ്പോൾ ഏകദേശം ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ നമ്മൾ തിരിച്ച് വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോൾ, കമ്പനി ചെല്ലുമ്പോൾ ഒരാഴ്ചയാവും. 14,000 കിലോമീറ്റർ ഓടുമ്പോൾ ചിലപ്പോൾ കുറയും. അപ്പം പുതിയ വണ്ടിയൊക്കെ ആണെങ്കിൽ അങ്ങനെ കുറയത്തില്ല. റേഡിയേറ്ററിന് പ്രത്യേകിച്ച് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ കുറയത്തുള്ളൂ. അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാം. ഓക്കെ, നല്ല വെള്ളം വേണം ഒഴിക്കാൻ. പിന്നെ രണ്ടാമത്തെ സർവീസിന് ഇതുപോലെ കൂളൻ്റ് എല്ലാം ഇതിൻ്റെ മാറുകയും ചെയ്യും. അതുപോലെ എഞ്ചിൻ ഓയിൽ ഒഴിക്കുന്ന ഇവിടാണ്. ഇതിൻ്റെ സ്റ്റിക്ക് നമ്മൾ വിചാരിക്കും ഇവിടാന്ന്. പൊതുവെ എല്ലാ ചെറിയ ട്രക്കിൻ്റെ ഇവിടാണ്. എന്നാൽ ഇതിന് സ്റ്റിക്കില്ല, അകത്ത് കമ്പ്യൂട്ടർ വഴിയാണ്. അത് കാണിക്കാം. ഇത് നല്ലവണ്ണം അടച്ചു വെക്കണം. അതുപോലെ ഇവിടെ ഓയിലൊക്കെ ഉണ്ടെന്ന് ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ പവർ സ്റ്റീരിങ്ങിൻ്റെ ഓയിൽ അകത്താണ്. അങ്ങനെ കുറയത്തില്ല. കുറഞ്ഞ കമ്പ്യൂട്ടർ കാണിക്കും. വർഷോപ്പിൽ പോയി നമ്മൾ മാറിയാൽ മതി. അത്യാവശ്യം ഒഴിക്കണമെങ്കിൽ വഴി നമുക്ക് ഇവിടെ ഒരു ഡക്കണുണ്ട്, തുറന്നൊഴിക്കാം. അതുപോലെ കൂട്ടുകാരെ, ഇതിൻ്റെ വലിയ എഞ്ചിനാണ്. ഏകദേശം ഒരു 35 ലിറ്ററോളം ഓയിൽ കൊള്ളും. 3 സിലിണ്ടർ. ഈ ഭാഗത്ത് 3 സിലിണ്ടറും അതുപോലെ അപ്പുറത്ത് 3 സിലിണ്ടറും, മൊത്തം 6 സിലിണ്ടർ. അതാണ് ഇതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ നമ്മൾ ചെറിയ ട്രക്കൊക്കെ ഓടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓയിൽ ഇതിനകത്ത് കുറവാണ്. 35-36 ലിറ്റർ ഓയിലാണ് ഇതിനകത്തുള്ളത്. ഇത് കൈകൊണ്ട് പിടിച്ച് ഇങ്ങനെ അടച്ചാൽ മതി. ക്ലിപ്പ് തന്നെ ആയിക്കോളും. പിന്നെ നമ്മൾ ഓട്ടം തുടങ്ങുന്നതിന് മുമ്പ് ടയറൊക്കെ നോക്കുന്നത് നല്ലതാണ്. കാര്യം രാത്രി ഓടിയിട്ട് കൊണ്ടിട്ടേക്കുന്നതാണ്. രാവിലെ ഓടാൻ പോകുമ്പോൾ ഡീസൽ ടാങ്ക് വല്ല ലീക്കുണ്ടോ, എല്ലാ അടിഭാഗമൊക്കെ ഒന്ന് നോക്കുക. അതൊക്കെ ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഡീസൽ വല്ല ലീക്കുണ്ടോ എന്ന് എല്ലാ ടയറും ഒന്ന് ചെക്ക് ചെയ്യണം. ഇതുപോലുള്ള കല്ലുകളൊക്കെ എടുത്ത് കളയണം. കല്ലുകളൊക്കെ ഇങ്ങനെ സ്കൂട്ടർ വെച്ച് ഇങ്ങനെ എടുത്താൽ കളഞ്ഞാൽ മതി. ചിലപ്പോൾ ആണിയൊക്കെ കയറിയിരിക്കും. അതുകൊണ്ട് ഇവിടെ ഒരു ആണിയുണ്ട്, എടുത്ത് കളയരുത്. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് കാണിക്കാം. അതുപോലെ അടിഭാഗത്തൊക്കെ കയറി വല്ല ഇളകി കിടക്കുന്നോ, നട്ട് ബോൾട്ട് വല്ലതും പോയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. ഇവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം വല്ല ഇളകി പോയിട്ടുണ്ടെങ്കിൽ. ബാക്കിലെ ടയറൊക്കെ ഒന്ന് നോക്കുക. സ്റ്റെപ്പിനെയൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. അതിലൊക്കെ കാറ്റുണ്ടോ നോക്കണം. പിന്നെ ഇതൊക്കെ ഒന്ന് അടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം. കാറ്റുണ്ടെങ്കിൽ അറിയാൻ പറ്റും. പഞ്ചറായാലും നമുക്കറിയാൻ പറ്റും. അപ്പോൾ അടിഭാഗമൊക്കെ ഒന്ന് നോക്കുക നിങ്ങൾ. അപ്പോൾ ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അടിഭാഗം നോക്കണം. വണ്ടിയുടെ എല്ലാ നട്ട് ബോൾട്ടൊക്കെ ചിലപ്പോൾ ഇളകി പോകും. ഈ ആണിക്കകത്തെ സ്ക്രൂ ആണ്. വെള്ളം ഒഴിച്ച് നോക്കാം. ചെറുതായിട്ട് വെള്ളം ലീക്ക് ആവുന്നുണ്ടെങ്കിൽ ആണി എടുത്ത് കളയരുത്. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ലീക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആണി എടുത്ത് കളയാം. അത്യാവശ്യം പ്ലയറും കാര്യങ്ങളുമൊക്കെ നമ്മൾ കരുതിയിരിക്കണം. എടുത്തങ്ങ് കളയാം. ലീക്കൊണ്ട് എടുത്ത് കളയരുത്. വർക്ക്ഷോപ്പ് വരെ പോയാൽ പിന്നെ എടുത്ത് കളഞ്ഞാൽ മതി. വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് ഊരി കളഞ്ഞിട്ട് വീണ്ടും ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് നോക്കണം. ഓക്കെ, കുഴപ്പമില്ല. നല്ല കട്ട ടയർ ആയതുകൊണ്ട് ആണി അകത്ത് വരെ ചെന്നില്ല. ഇനി നമുക്ക് അകത്ത് കയറി എഞ്ചിൻ്റെ ഓയിലും കാര്യങ്ങളൊക്കെ നോക്കാം. ഇതുവഴിയാണ് ഓയിലൊക്കെ നോക്കുന്നത്. എല്ലാം റേഡിയേറ്ററിൻ്റെ കാര്യങ്ങൾ ഇവിടെ കാണിക്കും. ഇതുവഴി നമുക്ക് നോക്കുമ്പോൾ എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഈ ബട്ടൺ ഞെക്കിയാൽ മതി. ഈ ബട്ടൺ താഴോട്ട് മേപ്പെട്ട് ഞെക്കി ഇവിടെ ഒരു ബട്ടണുണ്ട്. ഓക്കെ, വേണ്ടേ. ഇപ്പോൾ എയറിൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഓപ്ഷൻ സ്റ്റാർട്ട്. ഓക്കെ, പിന്നെ സർവീസ് സമയമായെന്ന് കാണിക്കുന്നു. റേഡിയേറ്റർ വെള്ളവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ എഞ്ചിൻ ഓയിലൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് കമ്പ്യൂട്ടർ നിങ്ങൾ നോക്കുമ്പോൾ ഈ സൈഡിൽ നോക്കിയാൽ മതി. കാര്യങ്ങളെല്ലാം കാണിക്കും. അപ്പോൾ ഈ വീഡിയോ പുതിയ ആൾക്കാർക്ക് പ്രയോജനപ്പെടും. കൂട്ടുകാരെ, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ കൂടെ ചെയ്യണം.
ഓക്കെ, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്, വിലയേറെ കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നന്ദി, നമസ്കാരം. താങ്ക് യു.